യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 2-ാം വാക്യം. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. പാപ അന്ധകാരത്തിൽ കഴിഞ്ഞ ജനത്തെ രക്ഷിക്കാൻ വരുന്ന ലോകരക്ഷകനായ മിശിഹായെ യെശയ്യാ പ്രവാചകൻ നമുക്ക് കാണിച്ചിരുന്നു. രക്ഷകന്റെ വരവിനായി കാത്തിരിക്കുന്ന ഈ മംഗളാത്ത കാലത്തിന്റെ 18-ാം ദിവസമായെന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങളാണ് നാം ധ്യാനിക്കുന്നത്. ലോകരക്ഷകനായ മിശിഹാ താൻ പിതാവിലേക്കുള്ള വഴിയാണ് സ്വയം വെളിപ്പെടുത്തുന്നു. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് പുത്രനാകുന്ന വഴിയിലൂടെ ദൈവപിതാവിന്റെ സന്നിധി എത്തിച്ചേരാനാണ്. അതുകൊണ്ട് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രയധികം സ്നേഹിച്ചു. നാം പാപത്തിന്റെ കൂരിട്ടിലോ തിന്മയുടെ അന്ധകാരത്തിലുമാണെങ്കിലും നമ്മൾ പ്രതീക്ഷയുടെ രക്ഷണ കാത്തിരിക്കണം. പാപത്തിന്റെ തിന്മയുടെ വഴികൾ ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാകണം. എങ്കിൽ മാത്രമേ വഴി സത്യം ജീവനുമായ മിശിഹായെ അനുഗമിച്ച് ദൈവപിതാവിന്റെ സവിധി എത്തിച്ചേരാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഉണ്ണി മിശിഹായെ അനുഗമിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരാൻ തക്കവിധം നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. മുൻകൂട്ടിലേക്കുള്ള പ്രയാണം ഹൃദയവിശുദ്ധിയോടെ ആയിരിക്കട്ടെ. ഏവർക്കും ആഗതമാകുന്ന ക്രിസ്മസ് പുതുവത്സര ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു.